നമ്മൾ ഓണത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഇത് കൊറോണ കാലമാണ്. ഐതിഹ്യങ്ങളുടെ നിറവോടുകൂടി എത്തുന്ന ആ ഓണം അല്ല ഇത്തവണ ഉള്ളത്. എങ്കിലും നങ്ങേലി പെണ്ണിൻ്റെ അങ്ങേരും വന്നില്ല, എന്തെൻ്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിച്ചുകൊണ്ടാണെങ്കിൽ പോലും ഉള്ളതുകൊണ്ട് ഓണം ആഘോഷിച്ചിരുന്ന ഒരു ജനതയുടെ പിന്മുറക്കാരാണ് നമ്മൾ. നമുക്ക് ഓണത്തെ അങ്ങനെ മറക്കാനും ആവില്ല. ഋതുഭേദങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന മാടായിപ്പാറയിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഓണക്കാലത്ത് കാക്കപ്പൂവിൻ്റെ നീലിമയിൽ മുങ്ങി നിൽക്കുകയാണ് ഈ പാറ ഇപ്പോൾ. നാടൻ പൂക്കളാൽ പൂമെത്ത വിരിച്ച് ഓണത്തെ വരവേൽക്കുന്നു. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറ കൂടിയായ കണ്ണൂരിലെ ഈ മാടായിപ്പാറ, മാടായിപ്പാറയിൽ കുട്ടികൾ നാട്ടുപൂക്കൾ ഇറുക്കുന്ന കാഴ്ചയിലേക്ക് ഞങ്ങളിപ്പോൾ കൊണ്ടുപോകുന്നു. ഓരോ ഋതുവിലും ഓരോ നിറമാണ് മാടായിപ്പാറയ്ക്ക്. ഗ്രീഷ്മത്തിലെ സ്വർണവർണ്ണത്തിൽ നിന്നും ഇടവപ്പാതി തുടങ്ങുമ്പോൾ പുൽനാമ്പുകൾ തളിർത്ത് മാടായിപ്പാറ പച്ചപ്പെട്ടുടുക്കും. ഓണക്കാലമാകുമ്പോഴേക്കും നീലനിറത്തിൽ പൂമെത്ത വിരിക്കും. അത്തം പിറക്കും മുൻപേ കാക്കപ്പൂക്കളുടെ നീലവസന്തമൊരുക്കി മാടായിപ്പാറ ഓണക്കാലത്തിനായി കാത്തിരിക്കും. ജൈവ വൈവിധ്യ കലവറയായ മാടായിപ്പാറയുടെ ഒരു ഭാഗം ചൂതുപൂവെന്ന കുഞ്ഞൻ വെള്ളപ്പൂക്കളാൽ പരവതാനിവിരിക്കും. പൂക്കളമൊരുക്കാൻ മാടായിപ്പാറയിൽ കുട്ടികൾ നാടൻ പൂക്കൾ ഇറുക്കുന്ന കാഴ്ച മലയാളികളിൽ ഗൃഹാതുരത്വം ഉണർത്തും. അയൽ സംസ്ഥാന പൂക്കൾ അന്യമാകുന്ന ഈ കോവിഡ് കാല ഓണത്തിന് നാടൻ പൂക്കൾ തന്നെയാണ് താരം. മാടായിപ്പാറയില് ഇഷ്ടംപോലെ പൂവുണ്ട്. കാക്കാപ്പൂ, തുമ്പപ്പൂ, മീശപ്പൂ, ജമന്തി, പാറനീലി, കൃഷ്ണപ്പൂവ്, വിഷ്ണുകാന്തി, പാറപ്പൂവ് തുടങ്ങി നിരവധി നാടൻ പൂക്കളാണ് മാടായിപ്പാറയിൽ വിരിഞ്ഞു നിൽക്കുന്നത്. അപൂർവമായി കാണുന്ന ഇരവിടിയൻ സസ്യങ്ങളും മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തിൻ്റെ ഭാഗമാണ്. ഓണക്കാലത്ത് മാടായിപ്പാറയിൽ കാക്കപ്പൂ വസന്തം കാണാൻ നിരവധി പേർ എത്താറുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ഇത്തവണ കൂടുതൽ സന്ദർശകരില്ല. എങ്കിലും പൂക്കളമൊരുക്കാൻ നാടൻ പൂക്കൾ തേടി കുട്ടികളും മുതിർന്നവരും പല ദേശങ്ങളിൽ നിന്നും മാടായിപ്പാറയിൽ എത്തുന്നു. ജയൻ കല്യാശ്ശേരിക്കൊപ്പം കണ്ണൂരിൽ നിന്നും എം സന്തോഷ്.